ദാവന്നു ദേ പോയി എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി. ക്യാബിനറ്റ് പദവി ഇല്ലെന്ന് സത്യപ്രതിജ്ഞ ചടങ്ങിലൂടെ ആരോ വിളിച്ചു പറഞ്ഞപ്പോൾ പിണങ്ങി പരിഭവിച്ചു നിന്ന സുരേഷ് ഗോപിയെ മെരുക്കിയെടുക്കാൻ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഏറെ പണിപ്പെട്ടെന്നാണ് കേട്ടത്. സഹമന്ത്രിയായതിൻ്റെ ഒരാഴ്ച തികയുന്നതിന് മുമ്പ് അമിത്ഷായെ കണ്ട് സുരേഷ് ഗോപി ഒരു അപേക്ഷ നൽകി. തനിക്ക് അഭിനയിക്കണം, വരുമാനമാണ് വലുത്, അതുകൊണ്ട് തന്നെ മന്ത്രി കസ്റ്റഡിയിൽ നിന്നും ഒഴിവാക്കി തന്നു. ഇതാദ്യമായാണ് ഒരു കേന്ദ്രമന്ത്രി തനിക്ക് മന്ത്രിയാകേണ്ട എന്ന് കരഞ്ഞ് കാലുപിടിക്കുന്നത്. ഇത് കേട്ട അമിത്ഷാ ആദ്യം ഞെട്ടി, പിന്നെ അപേക്ഷയെടുത്ത് പുറത്തേക്ക് കളഞ്ഞു. മന്ത്രിയായി നേരെ നടക്കാൻ ഒരു ഉപദേശവും നൽകി. ആ നിർദ്ദേശം സുരേഷ് ഗോപി ഇതാ ഇന്ന് വരെ കൃത്യമായി പാലിക്കുന്നു. നേരെയാണ് വരവും പോക്കും. ഗസ്റ്റ് ഹൗസിൽ താമസം, സർക്കാർ യാത്ര, പുറത്തിറങ്ങില്ല, വോട്ടർമാരെ കാണില്ല, ജനങ്ങളെ കാണില്ല. എന്തിന്? പ്രവർത്തകരെ കാണുന്നത് പോലും സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ചതുർത്ഥിയാണ്. അന്ന് ഒഴിവാക്കാൻ അപേക്ഷ നൽകിയപ്പോൾ അമിത്ഷയ്ക്ക് അതങ്ങ് അനുവദിച്ചാൽ മതിയായിരുന്നെന്നാണ് ഇന്ന് കേരളത്തിലെ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും അടക്കം പറയുന്നത്. അത്ര കണ്ട് അന്യനായി പോയി പാർട്ടിക്കും നാട്ടിനും സുരേഷ് ഗോപി. വയനാട്ടിലെ ദുരന്ത സ്ഥലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയപ്പോൾ ഒപ്പം നീഴല് പോലെ സുരേഷ് ഗോപിയും കൂട്ടി. എന്തിനാണെന്നോ, എങ്ങനെ ജനങ്ങളോട് ഇടപെടണമെന്ന് കാണിച്ചു കൊടുക്കാൻ. എന്നിട്ടെന്തായി? ഇപ്പോൾ പത്രക്കാരെ കൈ കിട്ടിയാൽ അവിടെ നെഞ്ചത്ത് കയറും. പത്രക്കാരെ കിട്ടിയില്ലെങ്കിലോ പാർട്ടിക്കാരുടെ നെഞ്ചത്തേക്കാകും മരിച്ചു തീർക്കുന്നത്. ഔദ്യോഗികമല്ലാത്ത സ്വകാര്യ ചടങ്ങുകൾക്ക് ഇപ്പോൾ സുരേഷ് ഗോപിയെ അധികമാരും അങ്ങനെ വിളിക്കാറില്ല. വിളിച്ചു വരുന്നവരോട് നടനായ സുരേഷ് ഗോപിയായിട്ട് വരണോ അതോ ഞാൻ മന്ത്രിയായിട്ട് വരണോ എന്നാണ് ചോദ്യം. ക്ഷണിക്കുന്നവർ കാശടച്ച് ബുക്ക് ചെയ്യേണ്ടി വരും സ്വകാര്യ പരിപാടിയാണെങ്കിൽ ഈ മന്ത്രി. അത് മന്ത്രി ഒരിക്കലും പറഞ്ഞതുമാണ്. അതുകൊണ്ട് ആരും കഴിവതും ഒന്നിനും ക്ഷണിക്കാറുമില്ല. അങ്ങനെ ഒറ്റപ്പെടൽ ഫീൽ ചെയ്ത് ചെയ്ത് സുരേഷ് ഗോപിക്ക് ഇപ്പോൾ പാർട്ടിക്കാരെ പോലും കണ്ടാൽ തിരിച്ചറിയാൻ മേലാത്ത അവസ്ഥയെ. താമരചിഹ്നത്തിൽ വിജയിച്ച് സുരേഷ് ഗോപി എം പിയും പിന്നാലെ കേന്ദ്രമന്ത്രിയുമായപ്പോൾ ബി ജെ പി കേരളത്തിലൊരു പുത്തൻ ഉണർവുണ്ടാക്കുമെന്നാണ് രാഷ്ട്രീയ കേരളം കരുതിയത്. എന്നാൽ കേന്ദ്രമന്ത്രിയായി 5 മാസം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ആ പ്രതീക്ഷ എങ്ങാണ്ടോ പോയി മറഞ്ഞു. കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്ക് സംസ്ഥാനത്തിന്, കേരളത്തിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന, കേരളത്തിന് ഗുണകരമായ ഒരു പ്രവർത്തനവും ഈ കാലയളവിൽ സുരേഷ് ഗോപിയിൽ നിന്നുണ്ടായില്ല. വയനാട് ദുരന്ത സ്ഥലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നിഴൽ പോലെ ഉണ്ടായെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ആ വകയിൽ ഇതുവരെ 1 രൂപ കേന്ദ്ര സഹായം ലഭ്യമാകാത്തതും രാഷ്ട്രീയമായി വലിയ തിരിച്ചടി തന്നെയാണ്. ഒരു വിശദീകരണം പോലും നൽകാൻ സുരേഷ് ഗോപിക്കായിട്ടില്ല. പകരം അക്കാര്യം ചോദിക്കുന്ന മാധ്യമങ്ങളോട് തട്ടിക്കേറിയും സിനിമാ സ്റ്റൈലിൽ ഡയലോഗ് പറഞ്ഞുമൊക്കെ താരവേഷത്തിൽ കൊടിവച്ച കാറിൽ തെക്ക് വടക്ക് നടക്കുകയാണ് സുരേഷ് ഗോപി. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണക്കാരായ ആ പെട്രോൾ പമ്പിന്റെ NOC റദ്ദാക്കുമെന്ന് പോലും സുരേഷ് ഗോപിക്ക് ഒരു ഉറപ്പ് നൽകാൻ സാധിച്ചില്ല. പൂരത്തിന്റെ വെടിക്കെട്ട് തന്നെ നടത്താനാകാത്ത സ്ഥിതി ഉണ്ടാകുന്ന ഉത്തരവ് സുരേഷ് ഗോപിയുടെ പെട്രോളിയം വകുപ്പാണ് ഇറക്കിയത്. എന്നിട്ടും ഇടപെടുമെന്നോ അല്ലെങ്കിൽ പരിശോധിക്കുമെന്നോ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ല എന്നല്ല, ആ ചോദ്യം പത്രക്കാർ ചോദിച്ചാൽ തിരിച്ച് ചുണ്ടയ്ക്ക് വഴുതനങ്ങിയ പോലത്തെ മറുപടി പറയും. എയിംസ് എന്ന ആവശ്യം ഇതാ, അന്ന് പാലക്കാട് നിന്ന് എയിംസിനെ വലിച്ചെടുത്ത് തൃശ്ശൂർ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഇതുവരെ പിന്നെ മുണ്ടാട്ടമേ ഇല്ല. ഇതിനെല്ലാം പുറമെയാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വവുമായുള്ള പടലപ്പിണക്കങ്ങൾ. പടലപ്പിണക്കൾ മാത്രമല്ല, കടുത്ത അഭിപ്രായ വ്യത്യാസം. അത് തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ തന്നെ സംസ്ഥാന നേതൃത്വം സുരേഷ് ഗോപിയുമായി നല്ല അകൽച്ചയിലായിരുന്നു. പിന്നെ പത്മജ വേണുഗോപാലിനെയും പി സി ജോർജിനെയും ഒക്കെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്ന സുരേഷ് ഗോപിയുടെ ഇടപെടലാണ്. പക്ഷേ അത് കേരള ഘടകം അറിയാതെ കേന്ദ്രവുമായുള്ള നേരിട്ട് നടത്തി നീക്കുപോക്കായിരുന്നു. കേന്ദ്രമന്ത്രിയായതോടെ സംസ്ഥാന ഘടകത്തിന്റെ അഭിപ്രായം ഒന്നും കണക്കിലെടുക്കാത്ത നിലയിലേക്ക് സുരേഷ് ഗോപി പൊടുന്നനെ മാറി. ഒരു സ്വഭാവ നടൻ വില്ലനായി മാറുന്നതുപോലെ. തൃശ്ശൂർ പൂരം അലങ്കോലമാക്കാൻ ശ്രമിച്ചെന്നും ഒരു സംഘർഷം ഉണ്ടാക്കാതിരിക്കാനാണ് സുരേഷ് ഗോപി സേവാഭാരതി ആംബുലൻസിൽ സ്ഥലത്തെത്തിയുമെന്നും പറഞ്ഞ് അതിനെ നന്നായി ന്യായീകരിച്ചതാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ദൃശ്യങ്ങൾ പിന്നാലെ പുറത്തു വന്നു. എന്നാൽ സുരേഷ് ഗോപി അതിനെയൊക്കെ പാടിത്തള്ളി. താൻ വന്നത് ആംബുലൻസിലല്ല, ബി ജെ പി ജില്ലാ അധ്യക്ഷന്റെ കാറിലാണെന്ന് നട്ടാൽ മുളയ്ക്കാത്ത നുണ പറഞ്ഞു. പഴയ ദൃശ്യങ്ങളടക്കം ചാനലുകളും നാട്ടുകാരുമൊക്കെ എടുത്ത് കുത്തി പുറത്തിട്ടതോടെ വീണ്ടും സുരേഷ് ഗോപി തകിടം പറഞ്ഞു. പറഞ്ഞതെല്ലാം തിരുത്തി. ഒപ്പം തന്നെ ഗുണ്ടകൾ ആക്രമിച്ചു എന്നൊരു കഥയും അവിടെ മെനഞ്ഞിട്ടു. കാറിൽ വരുന്നതിനിടെ ആക്രമണമുണ്ടായി. രാഷ്ട്രീയമില്ലാത്ത ഒരു കൂട്ടം ചെറുപ്പക്കാരെ രക്ഷിച്ച് ആംബുലൻസിൽ തന്നെ തൃശൂർ പൂരപ്പറമ്പിലേക്ക് എത്തിച്ചു എന്നാണ് ഇപ്പോഴും സുരേഷ് ഗോപി പറയുന്നത്. അഭിനയമേത്, രാഷ്ട്രീയമേതെന്ന് പോലും പാവം സുരേഷ് ഗോപിക്ക് തിരിച്ചറിയാനാകുന്നില്ല. അതാണ് സത്യം. ആദ്യമായി ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ മത്സരിച്ച് ജയിച്ച സുരേഷ് ഗോപിയെ ഏറെ പ്രതീക്ഷയോടെ കണ്ട കേന്ദ്രഭരണ പാർട്ടിയുടെ കേരളത്തിലെ അണികൾക്ക് ഓരോ ദിനവും നിരാശയും പുച്ഛവുമൊക്കെയാണ് ആ പ്രകടനം കാഴ്ചവെക്കുന്നത്. ബി ജെ പിയുടെ കേരളത്തിലെ മുന്നേറ്റത്തിന് ഊർജമാകുമെന്ന് വ്യക്തമായി ഉറപ്പ് നൽകിയ അതേ വ്യക്തി തന്നെ പാർട്ടിക്കും അണികൾക്കുമൊക്കെ ബാധ്യതയാകുന്ന അവസ്ഥ. കണ്ടു നിൽക്കാനല്ലാതെ തൽക്കാലം എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ സംസ്ഥാന ഘടകം. കേന്ദ്ര നേതൃത്വത്തിന്റെ പിന്തുണ ഉള്ളതിനാൽ സുരേഷ് ഗോപിക്കെതിരെ പരാതിപ്പെടാൻ പോലും ഇവിടെ ആർക്കും പറ്റുന്നില്ല.
ഏതുവരെ കാര്യങ്ങൾ വഷളാകുമെന്ന് നോക്കാമെന്ന ഒരു മാനസികാവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലെ ബി ജെ പിക്കാർ. സുരേഷ് ഗോപി ആകട്ടെ ചെൻകെട്ടിൽ വരുന്നു, കയറുന്നു, തരംഗം വിലങ്ങും പോകുന്നു. അല്ലാതെ കേരളത്തിൽ ഒരു ജനോപകാരപ്രദമായ ഒരു പദ്ധതിയോ എന്തെങ്കിലും ഒരു പ്രഖ്യാപനമോ ബജറ്റ് തുടങ്ങി ഇങ്ങോട്ട് എന്തൊക്കെ കേരളത്തിന് കിട്ടുമായിരുന്നോ അതൊക്കെ നേടിയെടുക്കാൻ സുരേഷ് ഗോപി ഒരു ചെറു വിരൽ പോലും അനക്കിയില്ല എന്നതാണ്.